ചേകാടി എന്ന കാർഷിക പൈതൃക ഗ്രാമത്തിൽ ഇത്തവണ വിത്തിറക്കേണ്ട എന്ന തീരുമാനത്തിലാണ് കർഷകർ. വയൽ നികത്തി നിർമ്മിച്ച കുതിരഫാമിനെതിരെ അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. അതേസമയം കുതിരഫാമിനെ ചൊല്ലി രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. ഒരു നിയമസാധ്യതയില്ലെങ്കിലും എത്ര കാലമാണെങ്കിലും പ്രവർത്തിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് ചേകാടിയിലെ ഈ കുതിരഫാം. 90% നെൽകൃഷിയെ ആശ്രയിക്കുന്ന പൈതൃക ഗ്രാമത്തിലാണ് ഒരേക്കർ വയൽ നികത്തി ഫാം നിർമ്മിച്ചത്. തുടക്കം മുതൽ മനോരമ ന്യൂസ് കടുത്ത നിയമലംഘനം പുറത്തു കൊണ്ടുവന്നിട്ടും പ്രദേശത്തെ ആദിവാസികളും കർഷകരും നിരന്തരം പ്രതിഷേധിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ല. 4 മാസമായി നിയമത്തെയും നാട്ടുകാരെയും വെല്ലുവിളിച്ച് ഫാം പ്രവർത്തിക്കുകയാണ്. ഫാമിനെ ചൊല്ലി രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ പൊടിപൊടിക്കുന്നുണ്ട്. ഫാമിന് അനുമതി നൽകിയതും നടപടിയെടുക്കാതെ ഒത്താശ ചെയ്തതും പുൽപ്പള്ളി പഞ്ചായത്താണെന്നാണ് മന്ത്രി കേളുവിന്റെ പക്ഷം. ചേകാടിയിലെ പുൽപ്പള്ളി പഞ്ചായത്തല്ലേ, അവിടെ ഇങ്ങനെ ഒരു കുതിര ഫാം അവിടെ നടക്കുന്നുണ്ട് എന്ന് ആൾക്കാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ അവിടുത്തെ പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു. പഞ്ചായത്ത് അതിൽ ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് ഒരു ശക്തമായ നടപടിയെടുത്താൽ മതി, വിഷയം തീരാവുന്നതേ ഉള്ളൂ. കൃത്യമായി ഇടപെട്ടിരുന്നെന്നും നിയമലംഘനമെന്ന് ബോധ്യപ്പെട്ടിട്ടും പൊളിച്ചു നീക്കാത്തതിന് പിന്നിൽ ഉന്നതരുണ്ടെന്നുമായിരുന്നു പുൽപ്പള്ളി പഞ്ചായത്തിന്റെ വിശദീകരണം. ഇത് പൊളിച്ചു നീക്കുമെന്ന് മന്ത്രി പറഞ്ഞാണല്ലോ. സംസ്ഥാനത്തെ പട്ടികവർഗ മന്ത്രിയാണ് ലോയർ കേളു. എന്തുകൊണ്ട് പൊളിച്ചു നീക്കുന്നില്ല? അപ്പൊ മന്ത്രിക്ക് കഴിയാത്ത ഒരു കാര്യം താഴെത്തട്ടിലുള്ള പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്ന് ആരോപിക്കുന്നത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. വിഷയം കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും ഒരു നാടിനെ ആകെ ഇല്ലാതാക്കുന്ന സ്ഥിതിയാണ് ചേകാടിലേതെന്നും CPI ജില്ലാ സെക്രട്ടറി EJ ബാബു. അവിടെയുള്ള ആളുകൾ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നെൽവയൽ സംരക്ഷിക്കപ്പെടുന്ന ആളുകളാണ് അവിടെയുള്ളത്. ആ നെൽവയൽ തകർക്കുന്ന വിധത്തിലേക്ക് പുറമേ നിന്നുള്ള ഏതൊരു മാഫിയ വന്ന് അവിടെ വന്ന് സ്ഥലം വാങ്ങുന്നു, അല്ലെങ്കിൽ ലീസിനെടുക്കുന്നു, അവിടെ കുതിര പന്തയം പോലെയുള്ള പരിപാടികൾ നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ആ നീർത്തടം നശിപ്പിച്ചുകൊണ്ട് കൃഷി നശിപ്പിക്കുന്ന ഒരു രീതിയാണ് ആ വിഷയത്തിലുണ്ടായിട്ടുള്ളത്. ആ മേഖലയിൽ താമസിക്കുന്ന ആദിവാസികൾ അടക്കമുള്ള ആളുകൾക്ക് ദോഷകരമായ ആ പ്രവർത്തനം ഒരു രൂപത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പാർട്ടി തയ്യാറില്ല. 4 മാസം കാത്തിരുന്നെന്നും ഇനിയും നടപടിയില്ലെങ്കിൽ പ്രദേശത്തെ ആദിവാസികൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പുമായി ആദിവാസി കോൺഗ്രസും രംഗത്തെത്തി. അടിയന്തരമായി ഈ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ ആദിവാസികളുടെ ഒരു കൂട്ടായ ജനകീയ പ്രക്ഷോഭം അവിടെ ഉണ്ടാകും. അത് ഏതറ്റം വരെ പോകും എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴും അധികൃതരുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ഒരു അനക്കവും ഉണ്ടാകുന്നില്ല. പ്രതിഷേധത്തെ പോലും അധികൃതർ പരിഗണിക്കാത്തതോടെ ഇത്തവണ കാർഷിക ഗ്രാമമായ ചേകാടിയിൽ കൃഷി ഇറക്കേണ്ടെന്ന തീരുമാനത്തിലാണ് കർഷകർ. മനോരമ ന്യൂസ്, വയനാട്.